हेलो देवेश पे देवदा सर ले इधर पचराने दे सीबीआई कर मर रंड आल्ड्रू वो के आटे मॉलोट गेरी पोट उन्दे यंदो के यो काटे कुटिया आ जा नारायण ने मिल चुट उन्दे सार उन्दे इंगोट वरने ओ Everything ready, Mr. Vikram? Yes, sir. Are you ready? Dead body to wait and dummy to wait and same analo. Check it out. Correct answer. Check you. Wait. We're out of valley cherry in the boulevard. Like this. Keep it like this. Yeah, like that. Ready, ready, sir. Come on. Vikram, market. Yes, sir. Hari, take the other one. Sure, sir. இது ஒரு ஆள் தனியே சாடியால் எங்கே இருக்கும் அதுபோல வேணும் இடம் Keep the position like this, then roll it. Right. See the difference? Vikram, you know the distance between two bodies? Dummy to dummy, 4 feet. Dummy to the wall. First dummy to the wall, 12.5 feet. Second dummy to the wall, 8 feet. How much is there? Dummy to dummy, 4 feet. First dummy to the wall, 12.5 feet. Second dummy to the wall, 8 feet. Good. Over. Remove the dummies. Okay, sir. Remove it. இன்குஸ்டில் பரந்த சலத்தான dead body கிடந்திருந்தங்கள் வேர்வால்ட சகாயம் குடாதே அதை வடச்சின் விழுவோம். இல்லை, sir. அப்போ? அது என்ன, sir? ഈ സിബിഐ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്നാണ് അല്ലാതെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇഡിയറ്റ്സ് എന്നല്ല ഇനി കാര്യങ്ങളുടെ പോക്ക് ഓവർ സ്പീഡിലായിരിക്കും നോക്കും ഹലോ സാർ ഇവിടെയാണ് ഓമനയുടെ ഡെഡ് ബോഡി കിടന്നിരുന്നത് ഭിത്തിയും ഡെഡ് ബോഡിയും തമ്മിൽ എത്രയാ ദൂരം ഉണ്ടായിരുന്നത് 12.5 feet നമ്മുടെ രണ്ടാമത്തെ ഡമ്മി ഇട്ടില്ലേ ആ ഡമ്മി എത്ര ദൂരത്തിലാ ചെന്ന് വീണത് 8 feet അപ്പോ രണ്ട് ഡമ്മിയും തമ്മിൽ 4 feet വ്യത്യാസമുണ്ട് ദാറ്റ്സ് എ വെരി ഇമ്പോർട്ടന്റ് പോയിന്റ് എത്ര ശ്രമിച്ചാലും ശരി ആ സ്ത്രീ സ്വയം ചാടിയതാണെങ്കിൽ ഇത്രയും ദൂരെ ചെന്ന് വീഴില്ല തനിക്ക് എന്ത് തോന്നുന്നു ശരിയാണ് സർ തനിക്കോ ഞാനൊരു വാദത്തിന് വേണ്ടി പറയുകയല്ല സർ ഒരുപക്ഷെ ഓമന വന്ന് വീണത് ഇവിടെയായിരിക്കും തലയും കഴുത്തും മറ്റും പൊട്ടിയ വേദന കൊണ്ട് പിടഞ്ഞു ഉരുണ്ട് ഇവിടെ എത്തിയതാവാൻ പാടില്ലേ സാർ യു ആർ കറക്റ്റ് വേണമെങ്കിൽ ആ രീതിയിലും ചിന്തിക്കാം ആ ഡെഡ് ബോഡിയുടെ ഫോട്ടോഗ്രാഫ്സ് എവിടെ റൂമിലുണ്ട് സാർ ബ്രിങ് ഇറ്റ് ഓമന മരിച്ചതിന് ശേഷമാണ് കൊണ്ടിട്ടതെങ്കിൽ ഡെഡ് ബോഡി ഉരുളുവോ ജീവനോടെയാണോ വീണത് അതോ മരിച്ചതിന് ശേഷം കൊണ്ടിട്ടതാണോ എന്ന് നമുക്കറിയില്ലല്ലോ സർ സപ്പോസ്
ആര് പറഞ്ഞ പോലെയാണെങ്കിൽ ഡെഡ് ബോഡി ഇവിടെ വീണതിന് ശേഷം ഉരുണ്ട് ഇവിടെ എത്തിയിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഭാഗത്ത് വാർന്നൊഴുകിയ രക്തത്തിന്റെ പാടുണ്ടാവണം. ഈ ഫോട്ടോയിൽ എവിടെയെങ്കിലും അങ്ങനെ രക്തത്തിന്റെ പാടുണ്ടോ നോക്കിയേ. ഇല്ലല്ലോ. ഇല്ല സർ. That means അവരുടെ വീഴ്ച ഇവിടെ തന്നെ ആയിരിക്കണം. What do you say? I'm sorry, sir. Don't feel sorry. You asked a very intelligent question. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോ ഈ ഫോട്ടോഗ്രാഫ് ചെക്ക് ചെയ്തത്. ഒരു കാര്യം കൂടെ ബോധ്യമായിരിക്കുന്നു, മരിച്ചതിന് ശേഷമാണ് ഓമനെ കൊണ്ടിട്ടിരിക്കുന്നത്. ജീവനോടെയാണ് കൊണ്ടിട്ടിരുന്നതെങ്കിൽ ആര് പറഞ്ഞതുപോലെ ആ ബോഡി ഉരുണ്ടിരിക്കും. അപ്പോ 12.5 അടി ആവില്ല ഈ ഡിസ്റ്റൻസ്. ദാറ്റ് മീൻസ് ഓമനയുടെ മരണം സംഭവിച്ചിരിക്കുന്നത് വേറെ എവിടെയോ വെച്ചാണ്. അരയ്ക്ക് താഴെ മുറിവുള്ളതായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ലല്ലോ. അപ്പൊ ഈ ബ്ലഡ് ഇവിടെ എങ്ങനെ വന്നു? നാളെ രാവിലെ തന്നെ ഈ സാരി ഫോറൻസിക് ടെസ്റ്റിന് അയക്കണം. യെസ് സർ. സിബിഐ ഇറങ്ങി വാടാ ഇവിടെ, ഇറങ്ങി വാടാ ഇവിടെ. ആ പട്രേ, ടെലിഫോൺ ബില്ലിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കാണിച്ചെന്നെ പറ്റിച്ചല്ലടാ. ഈ നാരായണൻ ആരാണെന്ന് അറിയാവോ നിനക്ക്? നീ നോക്കിക്കോ, നിന്നെ നിന്റെ ഈ വാന്റെ പടയും ഞാൻ ഇവിടുന്ന് കെട്ടിയെത്തിക്കും. തിരുവനന്തപുരത്ത് മാത്രമല്ലടാ, ഡൽഹിയിൽ കൊണ്ടടാ എനിക്ക് വേണ്ടപ്പെട്ടവര്. ഇറങ്ങി വാടാ. അരെ എന്താടാ നാരായണൻ അതിന് മാറലടാ, വാടാ ഇറങ്ങി വാടാ. അരെ വാടാ. ഗോ ഇൻസൈഡ് മാൻ. ഓ ദാ വിക്രം, ചെല്ലു. നീ എന്നെ പേടിപ്പിക്കണടാ. നീ പേടിക്കും, നീ എല്ലാം പേടിക്കും. ആണുങ്ങൾ ആണുങ്ങളെ പോലെ വന്ന നീ ഒക്കെ പേടിക്കും, നീ എല്ലാം പേടിക്കും. നിന്നെല്ലാം പറപ്പിക്കും. ഞാൻ ഡൽഹിയിൽ പോവും, ഞാൻ ഡൽഹിയിൽ പോവും, ഞാൻ ഡൽഹിയിൽ പോവും. ഞാൻ സാറ് പറഞ്ഞിട്ടാണ് എനിക്ക് പോകുന്നത്. ഇല്ലെങ്കിൽ വിവരം കേട്ടവർ വല്ലതുമൊക്കെ വിളിച്ചു കുവിയെന്നിരിക്കും നമ്മളെ പ്രൊവോക്കേറ്റ് ചെയ്യാൻ. പക്ഷെ നമ്മൾ അതിനൊന്നും റിയാക്ട് ചെയ്യാൻ പാടില്ല, നമ്മുടെ ജോലി അതല്ല. വിക്രം സർ, ഡ്രൈവർ വാസുവിന്റെ വീട്ടിൽ പോയിരുന്നോ? പോയിരുന്നു സർ. അവൻ ഇവിടെ ഇല്ലെന്ന് അവന്റെ ഭാര്യ പറഞ്ഞു. അവൻ എവിടെ ഉണ്ടെങ്കിലും കണ്ടുപിടിക്കണം. യെസ് സർ. നമുക്ക് ഓമനയുടെ ബോഡി ഒന്നുകൂടി പോസ്റ്റ്മോർട്ടം ചെയ്താലോ? യെസ് യെസ്, വി വിൽ തിങ്ക് ഓഫ് ഇറ്റ്.